ചൈനയിലെ വൻമതിൽ എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത്? ഫാക്ടിസത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടിനെ കുറിച്ചാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചൈനയിലെ വൻമതിൽ എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത്? ചൈനയിലെ വൻമതിലിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇന്നത് ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് ഈ വൻമതിൽ നിർമ്മിച്ചിട്ടുള്ളതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള മതിലാണ് ചൈനയിലെ വൻമതിൽ, ദ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന. വൻമതിലിന് 2694.4 കിലോമീറ്ററിൽ കൂടുതൽ നീളം വരും. ഉയരം 4.57 മുതൽ 9.2 വരെ മീറ്ററും കനം 9.75 മീറ്ററും ആണ്. BC 221 നിർമ്മാണം ആരംഭിച്ച ഈ മതിൽ പൂർത്തിയാക്കാൻ 15 വർഷം വേണ്ടി വന്നു. കല്ലുകളും ഇഷ്ടികകളും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇത്തരമൊരു കൂറ്റൻ മതിൽ നിർമ്മിച്ചത് എന്തിനു വേണ്ടിയെന്ന് നോക്കാം. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിൽ ഉള്ളവർക്ക് ചൈന സാമ്രാജ്യത്തിൽ ഒരു കണ്ണുണ്ടായിരുന്നു. 5 ദശാബ്ദത്തോളം അവർ ചൈനയിലെ ജനങ്ങളെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥിതി അവസാനിപ്പിക്കണമെന്ന് ചിൻഷി ഹുവാങ് തീരുമാനിച്ചു. വടക്കൻ പ്രവിശ്യയിൽ ഉള്ളവർ രാജകുടുംബത്തിന്റെ നാശത്തിനിടയാകും എന്ന ഒരു തോന്നൽ ഉണ്ടായതോടെ അദ്ദേഹത്തിന്റെ പേടി കൂടാൻ തുടങ്ങി. ശത്രുക്കൾ കുതിരപ്പുറത്തായിരുന്നു ആക്രമണത്തിന് എത്തിയിരുന്നത്. അങ്ങനെ വന്നാൽ ഒരു മതിൽ പണിതു അവരെ തടയുമെന്ന് അദ്ദേഹം കരുതി. ഇങ്ങനെ മതിലിന്റെ പണി തുടങ്ങി. ഷാങ്ഹൈവാൻ എന്ന സ്ഥലത്തു നിന്നാണ് മതിലിന്റെ പണി ആരംഭിച്ചത്. മതിൽ നീണ്ടു പോകുന്തോറും ചോരയൊഴുകിയ നിരവധി സംഭവങ്ങൾ നടന്നു. മതിലിന്റെ പണി പൂർത്തീകരിക്കണമെന്ന രാജാവിന്റെ ആഗ്രഹം കൂടിയതോടെ അദ്ദേഹത്തിന്റെ മനുഷ്യത്വം തീരെ ഇല്ലാതായിത്തീർന്നു. ഏകദേശം 10,000 ആളുകൾ വൻമതിലിന്റെ നിർമ്മാണ സമയത്ത് മൃഗങ്ങളെ പോലെ പണിയെടുത്തിരുന്നു. നിർമ്മാണ സമയത്ത് ആരും തന്നെ വിശ്രമിക്കാൻ പാടില്ല എന്നായിരുന്നു രാജാവിന്റെ കൽപ്പന. ആരെങ്കിലും ഇടയ്ക്ക് വിശ്രമിച്ചാൽ പിന്നെ വൻമതിനുള്ളിൽ നിത്യവിശ്രമം കൊള്ളാം. രോഗം ബാധിച്ചവരെ ചികിത്സിക്കുന്നതിനോ ദാഹിച്ചു വളയുന്നവർക്ക് വെള്ളം കൊടുക്കുന്നതിനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മൃതദേഹം മറവ് ചെയ്യാൻ പ്രത്യേക ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ല. മതിലിനു വേണ്ടി കുഴിക്കുന്ന കുഴികളിലാണ് മിക്ക ആളുകളെയും അടക്കം ചെയ്തിരുന്നത്. അതിനു മുകളിൽ വീണ്ടും മതിൽ പണിതുയർത്തിരുന്നു. ചുരുക്കത്തിൽ കല്ലുകൾക്കൊപ്പം മനുഷ്യ ശരീരങ്ങളും മതിലിനു ഇഷ്ടികകൾ ആയി മാറി. മതിലിനു വേണ്ടി ഉപയോഗിക്കേണ്ട കല്ലുകൾ ചിറ്റി വളരെ മിനുസമുള്ളതാക്കി തീർക്കണം എന്നൊരു ജോലി ഉണ്ടായിരുന്നു. അതിൽ ചെറിയൊരു പിഴവ് പറ്റിയാൽ രാജാവിന്റെ ആളുകൾ ജോലിക്കാരെ വളരെയധികം പീഡിപ്പിക്കും. ഈ മതിൽ വർഷങ്ങൾ കൊണ്ട് അനേകം താഴ്വരങ്ങളും മലനിരകളും ഗർത്തങ്ങളും പിന്നിട്ടു. ഇന്നത് ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ രാജാവ് ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. മതിലിന്റെ പല ഭാഗങ്ങളും കാലക്രമത്തിൽ തകർന്നടിഞ്ഞപ്പോൾ മംഗോളിക്കാർക്കു ചൈനയെ ആക്രമിക്കാൻ അവസരം ലഭിച്ചു. ഇന്നും വൻമതിലിന്റെ പല ഭാഗങ്ങളും തകർന്ന നിലയിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.